ಸಾಮಾಜಿಕ ಜಾಲತಾಣದಲ್ಲಿ ವೈರಲ್ ಆಗಿದ್ದ ಕಾಸರಗೋಡಿನ ಯುವತಿ ಅಡೂರು ಮೂಲದ ಚಿನ್ನು ಪಾಪು ಎಂಬಾಕೆ ಸಾವನ್ನಪ್ಪಿದ್ದಾರೆ. ಅವರ ಬಾಡಿಗೆ ಮನೆಯಲ್ಲಿ ಸೋಮವಾರ ನೇಣು ಬಿಗಿದ ಸ್ಥಿತಿಯಲ್ಲಿ ಮೃತದೇಹ ಪತ್ತೆಯಾಗಿದೆ. ಆತ್ಮಹತ್ಯೆಗೆ ಕೌಟುಂಬಿಕ ಸಮಸ್ಯೆ ಕಾರಣ ಎಂದು ಪೊಲೀಸರು ತಿಳಿಸಿದ್ದಾರೆ. ಘಟನೆಯ ಬಗ್ಗೆ ಪೊಲೀಸರು ತನಿಖೆಯನ್ನು ಆರಂಭಿಸಿದ್ದಾರೆ. ಹೆಚ್ಚಿನ ಮಾಹಿತಿಯನ್ನು ನಿರೀಕ್ಷಿಸಲಾಗಿದೆ. Hey guys, അപ്പോൾ ഇന്ന് ഞാൻ ബേനിങ് അയച്ചു വന്നിനാ. ഇന്ന് ഞമ്മ ബേനിങ് ആണ് ചെല്ലു. നിങ്ങൾ എന്ത് ചെല്ലുന്ന് കമന്റ് ഇടണോ. ഇന്ന് ഞമ്മ കറിയല്ല ഗൈസ് വെക്കുന്നത്, ഇന്ന് ഞമ്മ കാച്ചുന്നത്, അതായത് ഫ്രൈ ആക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കോ. അപ്പോൾ ഗൈസ് ആദ്യം തന്നെ ബേനിങ് എടുക്കുക. അതിനെ ഇങ്ങനെ റൗണ്ടിന് മുറിക്കുക. എന്നിട്ട് കുറച്ച് നൂറിട്ടിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മളെ ബേനിങ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ചബറ് പോകാൻ വേണ്ടിയിട്ടൊക്കെ. എന്നിട്ട് ഒരു 2-3 പ്രാവശ്യം വെള്ളത്തിൽ കവുക. പിന്നെ നമ്മൾ ഒരു 2 സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മളെ കൊത്തമ്പാരിൻ്റെ പൊടി ഇട്ടിനാകെ ഒരു 2 സ്പൂൺ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ നമ്മളെ പുളീൻ്റെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പകരം മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിടുന്നുണ്ട്, എന്താ പറയുക, ഫ്രൈൻ്റെ മസാലയും കരിയാമ്പ് ചപ്പലും എടുത്ത് ഒരു 5 മിനിറ്റ് അവിടെ വെക്കണം. എന്നിട്ട് നമ്മളെ തവ എടുത്തിട്ട് ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ മീത്ത് വെക്കുക, കത്തിക്കുക, തേങ്ങെണ്ണ ഒഴിക്കുക, നമ്മളെ ബേനിങ്ങൻ്റെ കണ്ടോ ഇങ്ങനെ ഫുള്ള് വെച്ച് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക 2-3 പ്രാവശ്യം. നല്ല ഫ്രൈ ആകുമ്പോൾക്ക് ആഹാ. അപ്പോൾ നമ്മളെ ഫ്രൈ റെഡി ആയിന്. നല്ല ചോറ് നല്ല മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ആക്കാം. നല്ലുണ്ട്, അടിപൊളി. അപ്പോൾ ചോറിന് ഉച്ചക്ക് ചോറ് വൈകിട്ടല്ല ചോറ് തിന്നുന്നവർ ട്രൈ ആക്കേണ്ട ഒരു സാധനം. അപ്പോൾ ടാറ്റ ബൈ.